ഒരു കാലത്ത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗ് ആയിരുന്ന ആ ഖ്യാതി ഉണ്ടായിരുന്ന തായ്പേ 101 സ്ട്രീറ്റ് വ്യൂ കാണുവാനാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അപ്പോൾ തായ്പേ 101ലേക്ക് പോകുന്നതിന് മുന്നേ നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് 2 ഡോണറ്റ് നമുക്ക് കഴിക്കാം. ഇപ്പോൾ ഇവിടെ നമുക്ക് സെൽഫ് സർവീസ് പോലെയാണ്. ഡോണറ്റ് എടുക്കാനായിട്ടൊരു ട്രേ ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള എടുത്ത് ക്യൂ നിൽക്കുക. അപ്പോൾ അതിനായിട്ട് എടുക്കാനുള്ള ഇതും ഇവിടെ വെച്ചിട്ടുണ്ട്. ഏതാ വേണ്ടേ? ചോക്ലേറ്റ് എടുക്കുക. ഒരു ചോക്ലേറ്റ് ഡോണറ്റ് ഉണ്ട്. രണ്ട് ഡോണറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാവരും ഈ ഡോണറ്റ് വാങ്ങിക്കാനായിട്ട് ക്യൂ നിൽക്കുകയാണ്. ടുഗദർ ഓക്കെ. ശിശിയെ അപ്പോൾ നമ്മളിങ്ങനെ മിസ്റ്റർ ഡോണറ്റിൽ നിന്ന് 2 ഡോണറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വെളിയിൽ പോയിട്ട് കഴിക്കാം. ഒരു കാലത്ത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗ് ആയിരുന്ന തായ്പേ 101 സ്ട്രീറ്റ് വ്യൂ കാണുവാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ പോകുന്നത്. തായ്പേ 101 ഫയർ വർക്ക് ഇത്ര വലിയ ആഘോഷമായിട്ട് നടത്താൻ 2 കാരണങ്ങളാണുള്ളത്. ഒന്ന്, അത് ന്യൂ ഇയർ സെലിബ്രേഷനാണ്. ന്യൂ ഇയറിനെ വരവേൽക്കാൻ വേണ്ടിയിട്ടാണത്. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ തായ്പേ 101 ലോകത്തിന് തുറന്നു കൊടുത്തത് 2004 ഡിസംബർ 31 അപ്പോൾ തായ്പേ 101 സംബന്ധിച്ചിടത്തോളം ഡിസംബർ 31 എന്ന് പറയുന്ന ഒരു ബർത്ത്ഡേ കൂടിയാണ്. ഈ ഒരു പാസേജിൽ കൂടിയാണ് നമ്മൾ പുറത്തേക്ക് വന്നത്. എക്സിറ്റ് നമ്പർ 4 എന്ന് എഴുതിയിരിക്കുന്നത്. വയലിൻ പെർഫോമൻസ് നമ്മൾ കാണുകയായിരുന്നു. എന്നാൽ നമ്മളെ ഞെട്ടിക്കുന്ന നമ്മൾ നേരെ മുകളിലേക്ക് നോക്കുമ്പോൾ, ഈ ഒരു ബേസ്മെൻറ്റിൻ്റെ മുകളിലേക്ക് നോക്കുമ്പോൾ നമ്മളെ വരവേൽക്കുന്നത് തായ്പേ 101 ആണ്. ഇവിടുന്ന് കാണുമ്പോൾ ഈ തായ്പേ 101ൻ്റെ വലിപ്പം നമുക്ക് മനസ്സിലാവില്ല. കാരണം നമ്മൾ തൊട്ട് താഴെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉയരം നമുക്ക് മനസ്സിലാവില്ല. നമുക്ക് മുകളിലേക്ക് കയറാം. മുകളിലേക്ക് കയറി തായ്പേ 101ൻ്റെ യഥാർത്ഥ വിശ്വരൂപം നമുക്ക് തിരിച്ചറിയാം. ഇവിടെ ഒരു എസ്കലേറ്റർ വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ എസ്കലേറ്റർ വഴി മുകളിലേക്ക് കയറുകയാണ്. നല്ല കാറ്റുണ്ട്, തണുപ്പും കൂടെയാണ്. അപ്പോൾ ന്യൂ ഇയർ ക്രിസ്മസ് സെലിബ്രേഷൻ്റെ ഒരു വൈബ് ഇവിടെയുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു എസ്കലേറ്റർ കയറി മുകളിൽ വന്നു. ഇവിടെ നോക്കുമ്പോഴും തായ്പേ 101 വലുതാണെങ്കിലും നമുക്ക് അത്ര ഫീൽ ചെയ്യുന്നില്ല തൊട്ട് താഴെ നിൽക്കുന്നതുകൊണ്ട്. 508 മീറ്റർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം 1/2 കിലോമീറ്ററിൽ കൂടുതലാണ് തായ്പേ 101 ഗ്രൗണ്ട് ലെവലിൽ നിന്നുള്ളത്. അപ്പോൾ ഇവിടെ നോക്കിയാൽ നമുക്ക് ഈ 1/2 കിലോമീറ്റർ ദൂരം നമുക്ക് മനസ്സിലാവില്ല. ഇവിടെ ഹാരി വിൻസ്റ്റൺ ഒരുക്കിയിരിക്കുന്ന ഒരു സ്റ്റേജ് നമുക്ക് കാണാം. മനോഹരമായ ക്രിസ്മസ് ട്രീയും മറ്റ് ചെറിയ എന്ത് ഹൗസാണ് അത്? സ്നോ ഹൗസ്. ഒരു സ്നോ ഹൗസൊക്കെ ആയിട്ട് ഹാരി വിൻസ്റ്റൺ ഒരുക്കിയിരിക്കുന്ന ഒരു സ്റ്റേജ് അതിമനോഹരമായ സ്റ്റേജാണ്. നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയ ഒരു ഫ്രെയിമാണ്. ഒരുപാട് പേര് ഇവിടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഹാരി വിൻസ്റ്റൺ എടുക്കുന്ന ക്രിസ്മസ് ട്രീ, സ്നോ ഹൗസും ഒക്കെ കൂടിയ മനോഹരമായൊരു ഫോട്ടോ ഫ്രെയിമാണ്. തായ്പേ 101 പറ്റി പറയുകയാണെങ്കിൽ 2004 ഡിസംബർ 31 ഈ തായ്പേ 101 ലോകത്തിനായി തുറന്നു കൊടുത്തത്. ആ ഒരു ന്യൂ ഇയർ രാവിലായിരുന്നു തായ്പേ 101 ഓപ്പണിങ്. ഇപ്പോൾ 2004 തായ്പേ 101 ഓപ്പൺ ചെയ്യുമ്പോൾ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗ് ആയിരുന്നു തായ്പേ 101. തായ്പേ 101 ആണ് ലോകത്തിൽ ഒരു ബിൽഡിംഗ് 1/2 കിലോമീറ്ററിന് മേളിൽ, അതായത് 500 മീറ്ററിന് മുകളിൽ ഉയരമുള്ള ഒരു ബിൽഡിംഗ് ആദ്യമായിട്ട് ലോകത്ത് പണിത് തായ്പേ 101 ആണ്. ഒപ്പം 2010 ഇന്നത്തെ ബുർജ് ഖലീഫ തല ഉയർത്തുന്നത് വരെ തായ്പേ 101 ആയിരുന്നു ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗ് എന്ന ആ ഒരു പദവി അലങ്കരിച്ചിരുന്നത്. ഇന്ന് നിരവധി ബിൽഡിങ്ങുകളുണ്ട് 500 മീറ്ററിന് മുകളിലുള്ളത്. ഇന്ന് തായ്പേ 101 ലോകത്തിലെ സ്ഥാനം 11ാമത്തെ ബിൽഡിംഗാണ്. ലോകത്തിൽ ഏറ്റവും ഉയരം കൂടിയ 11ാമത്തെ ബിൽഡിംഗാണ് തായ്പേ 101. തായ്പേ 101 ഫ്രണ്ടിലായിട്ട് നമുക്കായിട്ട് ഒരുക്കിയിരിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ഫോട്ടോ ഫ്രെയിമാണിത്. ഇവിടുത്തെ ഈ മരങ്ങൾ ഫുള്ള് ശ്രദ്ധിച്ചാൽ കാണാം, ഫുൾ ലൈറ്റിൽ അടിപൊളിയായിട്ടുണ്ട്. ഇതേവിടെ ലവ് എന്ന ലെറ്റർ സ്റ്റാച്ചു പോലെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാൻ നിരവധി പേര് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ തായ്പേ 101 ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് തായ്വാൻ്റെ ഫ്ലാഗ് ഇവിടെ കാണാം. ഒപ്പം മുകളിലേക്ക് നോക്കുമ്പോൾ ആകാശത്ത് തല ഉയർത്തി നിൽക്കുന്ന തായ്പേ 101 കാണാം.
ഈ ഒരു സ്ട്രീറ്റ് മൊത്തം ഉത്സവം പോലെ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടെ ഒരു ഈവനിങ് ടൈം ആകുമ്പോൾ ആളുകളുടെ എണ്ണം ഇനിയും കൂടും. തായ്പേയ് 101 എന്ന ഒരു ബോർഡ് കാണാൻ സാധിക്കും. ഫ്രണ്ടിലായിട്ട് തന്നെ ഈ ഒരു 101 എന്ന എംബ്ലം, തായ്പേയ് 101ൻ്റെ എംബ്ലം ഇവിടെ വെച്ചിട്ടുണ്ട്. 101 എന്ന എംബ്ലം വെച്ചിട്ടുണ്ട്. ഈ 101 എന്ന പേര് വരാനുള്ള മെയിൻ കാരണം 101 നിലകളെ സൂചിപ്പിക്കുന്നതിന് വേണ്ടി തന്നെയാണ് തായ്പേയിലെ തായ്പേയ് 101 എന്ന പേര് ഇതിന് നൽകി. സ്റ്റീൽ കൊണ്ടുണ്ടാക്കിയ ഒരു ശില്പമാണ് ഇത് ഈ വെച്ചിരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ 101 നിലകളുള്ള ബിൽഡിംഗ് ആയതുകൊണ്ട് തന്നെ വളരെ വേഗതയേറിയ ലിഫ്റ്റ് വേണം 101 നിലയിലേക്ക് എത്താനായിട്ട്. അപ്പം ഇത് ലോകത്തിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള ലിഫ്റ്റാണ് നമുക്ക് തായ്പേയ് 101-ലുള്ളത്. ആ ലിഫ്റ്റിൽ യൂസ് ചെയ്തിരിക്കുന്ന അയൺ കേബിൾ വെച്ചിട്ടാണ് ഈ ഒരു സ്റ്റാച്ചു ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ തായ്പേയ് 101ൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള ഈ റോഡ് ക്രോസ് ചെയ്ത് നമ്മൾ കുറച്ച് ദൂരം മുന്നേക്ക് പോയിട്ട് ഈ തായ്പേയ് 101നെ കുറച്ചുകൂടി വ്യക്തമായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഈ ഒരു സിഗ്നൽ വീണ്ടും വേണം നമുക്ക് റോഡ് ക്രോസ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ തായ്പേയ് 101ൻ്റെ ആ ഫ്രണ്ടിൽ നിന്ന് റോഡ് ജസ്റ്റ് ക്രോസ് ചെയ്ത് ഓപ്പോസിറ്റ് സൈഡിൽ വന്നു. അപ്പോൾ ഇവിടുന്ന് വീണ്ടും നമ്മൾ തായ്പേയ് 101നെ നോക്കുകയാണ്. ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ തായ്പേയ് 101ൻ്റെ ഏറ്റവും മുകളിലായിട്ടൊരു ഗോപുരമുണ്ട്. ആ ഗോപുരം നമുക്കിപ്പോഴും കാണാൻ സാധിക്കുന്നില്ല, മുകളിലത്തെ ഗോപുരം. ഇവിടെ നമ്മളെ അട്രാക്റ്റ് ചെയ്യുന്നതാണ് മറ്റ് 2 ബിൽഡിങ്ങുകളുണ്ട്. അത്യാവശ്യം ഉയരം കൂടിയ ഒരു ബിൽഡിങ്ങാണ്. എന്നാൽ ഇത് തായ്പേയ് 101ൻ്റെ പകുതി പോയിട്ട് 1/3 പോലും ഇല്ല. അപ്പോൾ ഈ തൊട്ട് മുമ്പേ കാണിച്ച ആ ബിൽഡിങ്ങും തായ്പേയ് 101 കൂടെ ചേർത്ത് നോക്കുമ്പോഴേ തായ്പേയ് 101ൻ്റെ വലിപ്പം നമുക്ക് മനസ്സിലാവുള്ളൂ. ഇത് നോക്കിക്കേ, തായ്പേയ് 101ൻ്റെ മുന്നിലായി നിൽക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധ ആകർഷിക്കുന്നതാണ് ഒരു ബിൽഡിംഗ് ഇവിടെ പണിതുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സ്ട്രക്ചർ വർക്ക് പുരോഗമിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് തായ്വാനിൽ ഓരോ ബിൽഡിങ്ങുകൾ നിർമ്മിക്കുന്നത്. ഫുള്ള് നട്ട് ബോൾട്ട് ഇട്ട് മുറുക്കിയാണ് ആദ്യഘട്ടത്തിൽ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നത്. അതിനുശേഷമാണ് ഫ്ലോർ തിരിക്കുന്നതിനും മറ്റ് ആവശ്യങ്ങൾക്കും വേണ്ടി മാത്രമാണ് ഇവർ കോൺക്രീറ്റ് യൂസ് ചെയ്യുന്നത്. ഇതാ ഈ തായ്പേയ് 101 പുറകിലുണ്ട്. നമ്മളപ്പോൾ ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ തായ്പേയ് 101ൻ്റെ കുറച്ചുകൂടെ ദൂരത്തു നിന്നുള്ളൊരു വിഷ്വൽസ് നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ വേണ്ടി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം കൂടെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഒരു ക്രിസ്മസ് ട്രീ കണ്ടു. അപ്പോൾ നമ്മൾ എവിടെ നോക്കിയാലും ക്രിസ്മസ് ട്രീയുടെ ഇവിടെ മരങ്ങളെക്കാൾ കൂടുതൽ ഇപ്പോൾ ക്രിസ്മസ് ട്രീ ആണുള്ളതെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ തായ്പേയ് 101ൻ്റെ ഏകദേശം ഒരു വലിപ്പം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. 101 നിലകളുള്ള ഒരു കാലത്ത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗ് ആയിരുന്ന തായ്പേയ് 101 നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വിഷ്വലോടുകൂടി നമ്മളുടെ ഈ തായ്പേയ് 101ൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ വീണ്ടും ഇവിടെ എത്തുന്നുണ്ട്. ന്യൂ ഇയറിന് ഡിസംബർ 31 രാത്രിയിൽ നമ്മൾ വീണ്ടും തായ്പേയ് 101ലെ വിസ്മയ ഡിസംബർ 31 വീണ്ടും രാത്രി നമ്മളിവിടെ വരുന്നുണ്ട്. തായ്പേയ് 101ലെ ഫയർ വർക്ക് കാണുവാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും ഇവിടെ വരുന്നതായിരിക്കും. അപ്പോൾ ഫയർ വർക്ക് വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.